50 കിലോയുള്ള കേരയുടെ തലയാണ് വെച്ചേക്കുന്നത്. മുള്ളാണിത്, പറ്റിച്ചെടുക്കാനാണ്. പരിഞ്ഞിലാണിത്, പരിഞ്ഞ്. എല്ലാ സാധനവും ഇതിനകത്തിരിക്കണം. 50 കിലോ കേരയുടെ മുള്ളും തലയും കൂടെ എടുത്തിട്ടുണ്ട്. അത് പറ്റിക്കാൻ പോവാ. ഇത് മാത്രം 50 കിലോ ഉള്ള കേരയുടെ തലയാണ്. മൊത്തം 70 കിലോ കേരയാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ മുള്ളും തലയും മാറ്റിയിട്ട് മാംസം മാത്രം നമ്മൾ അച്ചാറിടാൻ എടുത്തേക്കുക. നല്ല ഫ്രഷ് മീനച്ചാറുണ്ട്. താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിക്കണം. നല്ല ഫ്രഷ് മീനാണ്. നമ്മൾ നീണ്ടാരെ പോയി നേരിട്ട് എടുക്കുന്ന മീനാണ്. 3-4 വെള്ളത്തിൽ കഴിയതാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കഴുകണം. മുള്ളും തലയും കൂടാണ്. പരിഞ്ഞിലാണ്. കരളും പരിഞ്ഞിലും എല്ലാ പാഴ്സും കൂടി ഇട്ടാണ് തല പറ്റിക്കുന്നത്. തീയൊന്ന് കത്തിക്കാൻ പോവാ. വലിയ ഉരുളി വെക്കുവാണ്. വലിയ ഉരുളിയാണ്. കുറച്ച് വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇടുക. കുറച്ച് കറിവേപ്പില, കുറച്ച് കുച്ചുള്ളി ഇതിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഒന്ന് വാടണം. കുറച്ച് ഇഞ്ചി പേസ്റ്റ് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ഇതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മുരിയണം. ഇതെല്ലാം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തോട്ട് മുളക് പൊടി മസാല ഇട്ട് ഇടാൻ പോവാം. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉലുവപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ നോക്കിയിട്ടിടാം. ഇതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇത് മുരിയണം. നല്ലപോലെ ഇത് ഇളക്കി കൊടുക്കണം. കരിയാതെ ഇളക്കി കൊടുക്കണം. ഒരു 5 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പൊടിയൊക്കെ നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാൻ പോകും. ആദ്യമേ കുറച്ച് വെള്ളം ഒഴിച്ച് മസാല എല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. നല്ലത് എണ്ണയൊക്കെ ഒന്ന് തെളിയണം നന്നായിട്ട്. കുറച്ച് കുടമ്പിളി, പൊടിയെല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഈ മീൻ മുങ്ങാനുള്ള വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. തലയൊക്കെ നന്നായിട്ട് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഒഴിക്കണം. നല്ലപോലെ വെന്ത് പറ്റണം. ഉപ്പ് കുറച്ചേ ഇട്ടുള്ളായിരുന്നു. ഉപ്പ് കുറവാണ്. കുറച്ചും കൂടി ഇടുക. ഉപ്പിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുക്കണം. തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് തീ എളുപ്പം ഒന്ന് തിളയ്ക്കാനും വേണ്ടി മീൻ ഇടേണ്ടതുണ്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് മീൻ തല വെക്കാൻ പോവാം. ആദ്യമേ വലിയ തലയാണ് വെക്കുന്നത്. അടിപൊളി തലയാണ്. വലിയ ഏറ്റവും വലിയ 50 കിലോയുള്ള കേരയുടെ തലയാണ് വെച്ചേക്കുന്നത്. മുള്ളാണിത്, പറ്റിച്ചെടുക്കാനാണ്. എല്ലാ സാധനവും ഇതിനകത്തിരിക്കണം. പരിഞ്ഞിലാണിത്, പരിഞ്ഞ്. നന്നായിട്ട് മുങ്ങി കിടക്കണം. ഇത് പറ്റിച്ചെടുക്കാനുള്ള സാധനം.
ഇത് അടച്ചു വെച്ച് ആവി ഒന്ന് ഇറങ്ങി വേവണം ഇത്. ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്നു നോക്കാം. നല്ലപോലെ തിളച്ച് കയറിയിട്ടുണ്ട്. ഇതൊന്ന് കറക്കി വെച്ച് കൊടുക്കാം നമുക്ക്. ഒന്ന് നന്നായിട്ട് ഇതൊന്ന് മുക്കി വെച്ച് കൊടുക്കണം. നന്നായിട്ട് ചാറൊക്കെ ഇതിൻ്റെ പുറത്തോട്ടൊന്ന് കോരി ഒഴിച്ചു കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു അരമണിക്കൂറായി. ഇതൊന്ന് തുറന്നു നോക്കാൻ പോവാം. അതുപോലെ എണ്ണയൊക്കെ ഇറങ്ങി നല്ല മണമൊക്കെയാണ് വരുന്നത്. ഇത് തുറന്നിരുന്ന് ഒന്ന് നന്നായിട്ട് അങ്ങ് പറ്റണം. ഇത് ഇങ്ങനെ ഇരുന്ന് അങ്ങ് പറ്റണം. തുറന്ന് വെച്ച് അടിപൊളിയായിട്ട് പറ്റിയിട്ടുണ്ട്. ഇത് ചീനിയുടെ കൂടെ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാം. കപ്പയ്ക്കകത്തോട്ട് വിളമ്പാൻ പോവാം. വലിയ തല അങ്ങോട്ട് എടുക്കുവാണ്. ഹായ് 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 ഹായ്. പരിഞ്ഞിലും കൂടി ഇതിൻ്റെ പുറത്തോട്ട് വെക്കുക. കുറച്ച് മുള്ളും ഇതിൻ്റെ കൂടെ അങ്ങോട്ട് വെക്കാം. ഇത് പൊക്കിയെടുക്കുവാണ്. പരിഞ്ഞിലൊക്കെ കിടക്കുന്നുണ്ടോ? ഒന്നും ചേണ്ട. വലിയ തല എടുത്ത് വെച്ച് ഞങ്ങൾ കപ്പയുടെ കൂടെ ടേസ്റ്റ് ചെയ്യാൻ പോവാം. തലയും മുള്ളും എല്ലാം കൂടാണ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചൂട് കപ്പയും തല പറ്റിച്ചതും. എന്നാ പരിഞ്ഞില് ചൂടാന്നേ കേട്ടോ. ചൂടാ, നോക്കിയൊക്കെ തിന്നണം. നമ്മള് മീനൊക്കെ തലയൊക്കെ അങ്ങോട്ട് അതൊക്കെ എടുത്ത് കടിച്ചങ്ങ് ഒരു ഇതണ്ട. പിന്നല്ല അതേ ഉള്ളു വയസ്സ്. കാടിച്ചങ്ങ് തിന്നു തന്നെയാണ്. അടിപൊളി മീനാ, ഫ്രഷ് മീനാ. മീനിൻ്റെ തലയാ ഇതുണ്ട്, നല്ല പച്ച മീനാ. ഇത് മാത്രം എടുത്താൽ കേട്ടോ. മുള്ളാണത്. അടിപൊളി സാധനം. മുള്ള രീതിയിൽ ഊറണം. പരിഞ്ഞിലൊക്കെ എടുത്ത് തിന്ന്. ചൂടാ, ചെറുതായിട്ടൊന്ന് നനപ്പിച്ച് തിന്ന്. ഇതുണ്ടോ, മീനൊക്കെ അടിപൊളി മീനാ, സൂപ്പർ മീനാ. അതിനകത്ത് കുറേ മാംസമുള്ളതാ. ഈ മീനിൻ്റെ അച്ചാറ് വേണ്ടവർ താഴെ കാണുന്ന നമ്പരെ വിളിക്കുക. നല്ല ഫ്രഷ് മീനാണ്. മീച്ചക്കൊക്കെ ഇരിക്കും, എല്ലാം ഉണ്ട്, ഓന്തൊക്കെ എല്ലാം ഉണ്ട്. അടിച്ചു. ആഹാ, കൊള്ളാമല്ലേ? എങ്ങനെയുണ്ട്? ഉപ്പ് വരിയും പുളിയും എല്ലാം ഉണ്ടോ? അടിപൊളി പരിഞ്ഞിലാണ് ഇത്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം. രാജേ, എങ്ങനെയുണ്ട് സാധനം? സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. മുള്ളും തലയും കൂടെ പറ്റിച്ച അടിപൊളി സാധനമാണ്. നല്ലോണം വെന്ത് പുളി എരിവ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. മോനാ, എങ്ങനെയുണ്ട് ഇത്? ഉള്ള അടിപൊളി, ഒന്നും പറയാനില്ല. സൂപ്പർ സാധനം. ഊറി ഊരി തിന്നണം, എന്നാലും ഇതിന് ടേസ്റ്റ് അറിയത്തുള്ളൂ. ഇങ്ങനെ അല്ല, ഇതിൻ്റെ അകത്തിരിക്കുന്ന ആ മാംസങ്ങളൊക്കെ ഓടിയിട്ട് വരുത്തുള്ളൂ. എങ്ങനെയുണ്ട് മോനെ? എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് ഷെയർ ചെയ്യണം. നല്ല ടേസ്റ്റാണ്. നമ്മൾ പറ്റിച്ചെടുത്തോണ്ട് ഉപ്പും പുളിയും എല്ലാം നല്ലപോലെ പിടിച്ചേക്കുവാണ്.